ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു ഹരേ സംശയം കൃഷ്ണ. ചോദിക്കാനുണ്ട്. ശരി, പറയൂ. പഠിക്കുന്നതിനെ കുറിച്ചല്ല, ബുക്ക് വാങ്ങണതിനെ കുറിച്ചാ പ്രഭുജി. പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഇവിടെ എത്ര രൂപയാ ഞങ്ങക്ക് ഇത്രയൊന്നും കൊടുത്തിട്ട് വാങ്ങാനുള്ള കഴിവില്ല. അപ്പൊ എന്താ വേണ്ട, നിർബന്ധമായി വാങ്ങണം എന്ന് മാതാജിമാര് പറയണുണ്ട്. അത് ഇൻസ്റ്റാൾമെന്റിൽ കിട്ടൂലോ. എന്നാലും കുട്ടികൾ തരണ്ടേ എത്ര അടയ്ക്കാൻ? കുട്ടികൾ തരുന്നേക്ക് കൂട്ടാക്കണില്ല, വേണ്ട അമ്മേന്നാ പറയണേ. ഇൻസ്റ്റാൾമെന്റ് കിട്ടൂലോ, അതാണ്. അതൊരു സുഹൃതല്ലേ അത്. എന്ന് വെച്ചാൽ ഒരു മൊബൈൽ വാങ്ങാൻ തന്നെ ഇപ്പൊ എത്ര രൂപയാ അല്ല പ്രഭുജി, ചെലവാക്കുന്നത്. 2-3 ഭാഗവതം ഉണ്ട്, മൂലുണ്ട്, മറ്റിച്ച് മലയാളം ഉണ്ട്, പിന്നെ മറ്റിച്ച് ഗ്രന്ഥമുണ്ട്. എല്ലാം കൂടിയപ്പോ പിന്നെ ഇതും കൂടി വെക്കുമ്പോ ഇത് എവിടെ? എനിക്ക് മാത്രമായിട്ട് ഒരു കബോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കുക, ബുക്ക് വെക്കാൻ മാത്രമായിട്ട് ഇപ്പോ. അപ്പൊ എന്താ വാങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ഭാവാർത്ഥം എല്ലാം അടങ്ങിയ ഒരു ഭാഗവതം ഗ്രന്ഥമാണ്. എനിക്ക് മോഹമുണ്ട്, പക്ഷെ കുട്ടികൾ പൈസ തരാതെ നമ്മൾ എന്ത് ചെയ്യും? അതാണ് പ്രശ്നം. എനിക്ക് പിന്നെ അത് മോഹമുണ്ട്. മാത്രല്ല, ഇപ്പൊ നമ്മൾക്ക് അത് കിട്ടുകയും ചെയ്യും. ക്ഷേത്രത്തിന് അതൊരു സഹായമായി. അതുകൊണ്ടാണ് 10,500 ആദ്യമൊക്കെ പറഞ്ഞായിരുന്നു, ഇപ്പൊ അതിലും കൂടുതലൊക്കെ പ്രഭുജി എത്ര എമൗണ്ട് മാറിക്കൊണ്ടിരിക്കുക. അത് മണിഭൂഷിത മാതാജിയോട് ചോദിക്കണം. അത് എത്ര ഇപ്പോഴത്തെ എമൗണ്ട് എന്നുള്ളത് അറിയില്ല. അന്ന് 10,500 പറഞ്ഞിരുന്നേ. അതിലും അത്ര വളരെ കൂടുതലൊന്നും ഉണ്ടാവില്ല. വേണമെങ്കിൽ ചിലപ്പോ ഒരു 1000 വളരെ കുറച്ച് എമൗണ്ട് പ്രഭുജി എത്ര നിസ്സാരായിട്ട് 1000 എന്ന് പറയണേ? പെൻഷനേഴ്സിന് 1000 എന്ന് പറയുമ്പോ എത്ര വലിയ തുകയാ. അല്ല, വർക്ക് ചെയ്യണ സമയത്ത് 1000 എന്ന് പറഞ്ഞാൽ ശരിയായിരുന്നു. സാധിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, അന്ന് അത്രേ ഉള്ളൂ. അല്ലാതെ തീരെ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ ഞാൻ വാങ്ങിച്ചു പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, അവിടെ നിന്ന് വരുന്ന പോസ്റ്റൽ ചാർജ് അടക്കല്ലേ പറയുന്നത്? ഇവിടെ തന്നെ 11,500 ഉണ്ട്. ഒരു കാര്യം, ഇത് നിർത്താന്ന് പറഞ്ഞാൽ ഇത് മൊത്തം യൂട്യൂബിലേക്ക് റെക്കോർഡ് ആവുകയാണ്. ഞാൻ കഴിഞ്ഞ് ക്ലാസ്സിന്റെ ലാസ്റ്റ് നമുക്ക് പറയാം ഇതിനെ കുറിച്ച്. അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗുരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതമുദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സഗജാതം സഗണരഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാന്യതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇടണേ, സാധന ചാർട്ട് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഇന്നാളൊന്നും അറ്റൻഡൻസ് ഇട്ടില്ല മാതാജി, ഇപ്പൊ ആദ്യമായിട്ടാണോ ഇടണേ? ഇപ്പൊ ക്ലാസ് ഇപ്പൊ 2 തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. 2 ക്ലാസ്സിനുണ്ടായിരുന്നു, അതിനിട്ടിട്ടില്ല തോന്നുന്നു. അതിനിട്ടിട്ടില്ല അല്ലേ? എല്ലാത്തിനും ഇടുന്നുണ്ടല്ലോ, നിങ്ങൾ ഇടുന്നില്ലേ? അതിനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടില്ല. പറഞ്ഞിട്ടില്ല മാതാജി അറ്റൻഡൻസ് ഇടുന്നുണ്ടെന്ന്.
അടുത്തത് നമുക്ക് നോക്കാം. നാരദ പഞ്ചരാത്രത്തില് ശ്രീല രൂപ ഗോസ്വാമി ഒരു നിർവചനം ഉദ്ധരിക്കുന്നുണ്ട്. ഭക്തൻ ഭൗതിക പദവികളിൽ നിന്നെല്ലാം മുക്തനാകണം. അതുപോലെ കൃഷ്ണാബോധത്തിൽ ഭൗതിക മാലിന്യങ്ങളെല്ലാം അകറ്റി ശുദ്ധനാകണം. ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥനെ സേവിക്കുന്നതിൽ സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയോഗിക്കാൻ കഴിയും മട്ടിൽ തന്റെ ശരിയായ വ്യക്തിത്വം വീണ്ടെടുക്കണം. ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്ത്രാതാവിനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിരതരാകുന്ന അവസ്ഥയാണ് ഭക്തിയുത സേവനം. അപ്പൊ എന്താണ് ഭക്തിയുത സേവനം? എല്ലാം തന്നെ സർവ ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവും സർവതും ഭഗവാനെ സേവിക്കുവാൻ മാത്രം മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം. അതാണ് ഓരോരുത്തരുടെയും മൂലപ്രകൃതി എന്ന് പറയുന്നത്. നമ്മളുടെ ബദ്ധാവസ്ഥയിൽ ഇന്ദ്രിയങ്ങളെല്ലാം ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പൊ എന്താ അവസ്ഥ? നമ്മളുടെ ശാരീരിക ആവശ്യങ്ങളും നമ്മളുടെ യൂട്ടിലിറ്റി, നമ്മളുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അതാവരുത്, മറിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മുഴുവനുമായിട്ടും മാറ്റണം. അതാണ് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം. അതേ ഇന്ദ്രിയങ്ങൾ കൃഷ്ണന്റെ ആജ്ഞകൾ നടപ്പാക്കുന്നതിൽ നിരതരാകുമ്പോഴാണ് നമ്മളുടെ പ്രവൃത്തികളെല്ലാം ഭക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു ഇന്ദ്രിയങ്ങൾ. അത് തിരിച്ച് എങ്ങനെ പ്രവർത്തിക്കണം? നമ്മളുടെ മനസ്സ്, വാക്ക്, ഇന്ദ്രിയങ്ങളെല്ലാം ഏത് രീതിയിൽ പ്രവർത്തിക്കണം? എന്തിനു വേണ്ടി പ്രവർത്തിക്കണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കും. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഒരുവൻ ഭക്തനായിട്ട് തീരുന്നതും ആ ചെയ്യുന്ന പ്രവൃത്തി ഭക്തിയുത സേവനായിട്ട് തീരുന്നതും. ഏതെങ്കിലും കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ വ്യക്തിയുടെയോ തന്നെ നിലയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഒരാൾ പദവികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ താൻ ഏതെങ്കിലും കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ രാജ്യത്തിന്റെയോ വകയല്ലെന്നും നിത്യമായി കൃഷ്ണനുമായി മാത്രമാണ് തനിക്ക് ബന്ധം എന്നറിയുന്നവർ തന്റെ ഊർജം ഉപയോഗിക്കേണ്ടത് കുടുംബം, സമൂഹം എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയായിരിക്കണമെന്നും ഇയാൾക്ക് ബോധ്യം വരുന്നു. ഇതാണ് ലക്ഷ്യത്തിന്റെ വിശുദ്ധി. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മളിപ്പോ ഇതിലിപ്പോ എത്ര പേര്, 13 പേരുണ്ടെങ്കിൽ നമ്മളെ കുറിച്ച് വിചാരിക്കുന്നത് ഞാൻ ഇന്ന ആളുടെ ഭാര്യയാണ്, ഇന്ന ആളുടെ ആരാ ഇന്ന ആളെന്റെ മകനാണ്, ഇന്ന ആളെന്റെ സഹോദരനാണ്. ഈ രീതിയിലാണ് നമ്മൾ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. മറിച്ച് ആത്യന്തികമായിട്ടും നമ്മൾ ആരാണ്? ജീവസത്തയാണ്. അപ്പൊ നമ്മൾ എന്ത് വിചാരിച്ചിരിക്കുന്നു? നമ്മൾ ഇന്ന ആളുടെ സഹോദരനാ അല്ലെങ്കിൽ സഹോദരിയാണ്, ഇന്ന ആളുടെ എന്റെ മകനാണ്. അപ്പൊ അവരുടെ സേവനത്തിന്, അവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതിൽ, അതായത് മക്കൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ ആ ഒരു മെന്റാലിറ്റിയാണ് നമ്മളുടെ മനസ്സിൽ എപ്പോഴും. മറിച്ച് ആത്യന്തികമായിട്ടും നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ശരീരവും വാക്കും മനസ്സും മുഴുവനും ഭക്തിയുടെ സേവനത്തിലേക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക എന്നതാണ് ഓരോ ജീവാത്മാവിന്റെയും മൂല പ്രകൃതി എന്ന് പറയുന്നത്. അതാണ് വേണ്ടത്. അപ്പൊ അതിലേക്കാണ് ശ്രദ്ധ ഊന്നുന്നത്. അപ്പൊ നമ്മളിപ്പോ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കും, എന്താണ് നമ്മൾ ഇന്ന ആൾക്ക് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത അവർ നമ്മളിൽ സംതൃപ്തരാകും. ആ രീതിയിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണം. അതിലൊന്നും യാതൊരു തരത്തിലുള്ള ഒരർത്ഥവും ഇല്ല. ശരിക്കും ആരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് യത്നിക്കേണ്ടത്? ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് യത്നിക്കേണ്ടത്.
അല്ലാതെ ഇന്ന ആള് ഇന്ന ഒരു കാര്യം ആ വ്യക്തിക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാല് ആൾ നമ്മളിൽ സംതൃപ്തിയാകും എന്നുള്ള രീതിയിലാണ് കുറെ പേര് ജീവിച്ചു പോകുന്നത്. അതുമാതിരി അതേപോലെ തന്നെയാണ് രാഷ്ട്രം, സമൂഹം. ഇത്തരത്തിൽ ആളുകൾ രാഷ്ട്രത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്, സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സിൽ എന്തായിരിക്കും അവർ, അതായത് ആ ഒരു കമ്മ്യൂണിറ്റി, ആ ഒരു സമൂഹം നമ്മളിൽ സംതൃപ്തരാണ്, ആ ഒരു രാഷ്ട്രം നമ്മളിൽ സംതൃപ്തരാണ്, ഈ രീതിയിലാണ് വരുന്നത്. മറിച്ച് ആത്യന്തികമായിട്ടും എന്താണ് വേണ്ടത്? ഭഗവത് സേവനത്തിൽ, അതിലും ആ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ള ആ ഭഗവാന്റെ സേവനത്തിലാണ് നമ്മൾ എപ്പോഴും മുഴുകേണ്ടത്. അതായത് ജ്ഞാനകർമാദി എന്ന പദം പ്രയോഗിച്ചത് യഥാർത്ഥമായിട്ടുള്ള ഭക്തിയുക്ത സേവനത്തിന് സഹായകരമല്ലാത്ത പ്രവർത്തനങ്ങൾ കൂടിച്ചേർന്നതാണ് ഈ കർമാദി. അതായത് ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മങ്ങൾ, പരിത്യാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പല പ്രവൃത്തികളും കൃഷ്ണാബോധത്തോടുകൂടിയുള്ള ഭക്തിയുക്ത സേവനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ വളരെ ശുദ്ധ ഭക്തി മാത്രമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഒരു ശ്ലോകം, അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു സേവനം ഭക്തിരുത്തമ. അപ്പൊ അതിൽ ശരിയാവണ്ണം ആ ജ്ഞാനകർമാദ്യനാവൃതം, അതായത് പലതരത്തിലുള്ള ജ്ഞാനങ്ങളും പലതരത്തിലുള്ള കർമ്മങ്ങളും അനാവൃതം ആയിട്ടാണ് നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനൊന്നും അർത്ഥമില്ല. എന്നുവെച്ച് അതെല്ലാം ആ ഭഗവത് സേവനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള കർമ്മങ്ങളും ചിന്തകളും ഉപേക്ഷിക്കണം. അതാണ് ജ്ഞാനകർമാദ്യനാവൃതം. അതെല്ലാം ആ ആവൃതമായിട്ടുള്ള ജ്ഞാനകർമാദ്യനാവൃതം അതെല്ലാം പ്രതികൂലമായിട്ടുള്ളത് ഉപേക്ഷിച്ച് ആനുകൂല്യേന കൃഷ്ണാനു, അതായത് കൃഷ്ണന് അനുകൂലമായിട്ടുള്ള സേവനത്തില്, ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായിട്ടുള്ളത് എന്തോ അത് സ്വീകരിച്ചിട്ട് ഭഗവത് സേവനത്തില് ഏർപ്പെടുക എന്നാണ്. അടുത്തത് പരിശുദ്ധ അധ്യായം 1, പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. ശ്രീമദ് ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിൽ 29-ാമത്തെ അധ്യായം 12-13 ശ്ലോകത്തിൽ ശ്രീ കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളെ കുറിച്ച് ഇപ്രകാരം പറയുന്നു. ഭൗതിക ലാഭങ്ങളോ ദാർശനികമായിട്ടുള്ള ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധഭക്തന്മാർ അവരുടെ മനസ്സ് ആ സേവനത്തിൽ, ഭഗവത് സേവനത്തിൽ മാത്രം നിരതരായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്നതിൽ താല്പര്യമില്ല എന്നതോടൊപ്പം എന്റെ ധാമത്തിൽ കഴിയുവാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. അപ്പൊ ഒരു ശുദ്ധഭക്തൻ ഏതവസ്ഥയിലും, അതായത് ആ ശുദ്ധഭക്തന് സ്വർഗ നരകാദികളോ അതേപോലെ തന്നെ ആത്മീയ ലോകമായിട്ടുള്ള ഭഗവത് ധാമത്തിലോ കാക്ഷിക്കുന്നില്ല. മറിച്ച് എന്താണ് കാക്ഷിക്കുന്നത്? ശരിയായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുക എന്നത് മാത്രമാണുള്ളത്. അപ്പോ നമ്മളുടെ മുന്നില് കിട്ടിയിട്ടുള്ള ആ മൊമെന്റ്, അപ്പൊ ഇപ്പൊ നമുക്ക് വർത്തമാനം ഈ കാലഘട്ടത്തിൽ, അതായത് നമ്മളുടെ മുന്നിലുള്ള ഓരോ മൊമെന്റും ഓരോ നിമിഷവും ആർക്ക് വിലപ്പെട്ടതാണ്? ആ പരിശുദ്ധ ഭക്തന് വിലപ്പെട്ടതാണ്. മറിച്ച് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് പുണ്യങ്ങൾ സംഭരിച്ചു വെക്കുന്നതിലൊന്നും വ്യാപരിക്കുന്നില്ല. മറിച്ച് ഓരോ നിമിഷവും, നമ്മളുടെ മുന്നിലുള്ള ഓരോ നിമിഷവും ശരിയായിട്ടുള്ള ആ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. അതുകൊണ്ട് തന്നെ ഒരു ശുദ്ധഭക്തന് സ്വർഗ നരകാദികളിലോ മറ്റ് ഏതൊന്നിലോ അവസ്ഥകളിലൊന്നും തന്നെ
ഭക്തൻ താല്പര്യം. ശ്രദ്ധ ചെലുത്തുന്നില്ല. ഒരു വേള നരകത്തിലാണെങ്കിൽ പോലും ആ തരത്തിലുള്ള വിഷമങ്ങളോ കാംക്ഷകളോ സ്വർഗത്തിലാണോ യാതൊന്നും തന്നെ ആ ശുദ്ധ ഭക്തനെ ബാധിക്കുന്നില്ല. ക്ലിയർ ആണോ പറയുന്നത്? ക്ലിയർ ആണ്. അപ്പോ ഒരു ശുദ്ധ ഭക്തൻ ശരിയായിട്ടും ഒരാത്മീയ ലോകത്തെ പോലും കാക്ഷിക്കുന്നില്ല. മറിച്ച് നമ്മളുടെ മുന്നിലുള്ള നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ നിമിഷവും ഭഗവാന്റെ സേവനത്തിന് എങ്ങനെ വിനിയോഗിക്കണമെന്നാണ് ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. മുക്തി 5 തരത്തിലുണ്ട്. ഒന്ന് ഭഗവാനിൽ ലയിക്കുക, ഭഗവാന്റെ രൂപത്തിലാവുക, ഭഗവാന്റെ ധാമത്തിൽ കഴിയുക, ഭഗവാന്റെ സന്തത സഹചാരിയായി അദ്ദേഹത്തോടൊപ്പം സമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. ശുദ്ധഭക്തന് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തനം പോകട്ടെ, ഈ പറഞ്ഞ മുക്തികളിൽ ഒന്നുപോലും വേണ്ട. പരിശുദ്ധ പ്രേമത്തോടുകൂടിയ ഈശ്വര സേവനം ഒന്ന് മാത്രം കൊണ്ട് ഭക്തൻ സംതൃപ്തനാണ്. അതാണ് ശുദ്ധഭക്തിയുടെ ലക്ഷണം. അപ്പോ ഒരു ഭക്തൻ ഒരിക്കലും ഭഗവാനിൽ ചേരണമെന്ന് പോലും ആഗ്രഹം, ഭഗവാന്റെ ധാമത്തിൽ എത്തണമെന്നോ മറ്റു തരത്തിലുള്ള 5 തരം മുക്തികളിലോ ഒന്നും തന്നെ ആഗ്രഹമില്ല. മറിച്ച് ഓരോ നിമിഷത്തിലും ഭഗവത് സേവനം മാത്രം കാക്ഷിക്കുന്നു. അതാണ് ശുദ്ധഭക്തിയുടെ ലക്ഷണം. മുമ്പ് ഉദ്ധരിച്ച ശ്രീമദ് ഭാഗവതത്തിലെ കപിലദേവന്റെ വാക്കുകൾ ശുദ്ധഭക്തന്റെ യഥാർത്ഥ നില വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം ഭക്തി സേവനത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ നിർവചിക്കുകയും ചെയ്യുന്നു. ഭക്തിയുത സേവനത്തിന്റെ മറ്റു ലക്ഷ്യങ്ങൾ വേദഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി രൂപ ഗോസ്വാമി വ്യക്തമാക്കുന്നുണ്ട്. പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ 6 സ്വഭാവങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. അതാണ് നിങ്ങൾ എല്ലാവരുടെയും ഇല്ലേ ബുക്ക് ഉണ്ടല്ലോ, ബുക്കില്ലേ? ബുക്ക് എടുത്തിട്ട് എല്ലാരും ബുക്ക് എടുത്ത് വയ്ക്കുക. അപ്പൊ അതില് 6 തരം ഭക്തിയുത സേവനങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. 6 സ്വഭാവങ്ങൾ, പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ 6 സ്വഭാവങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒന്നായത് ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് ഉടൻ മോചനം അരുളുന്നു. പരിശുദ്ധ ഭക്തിയുത സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അത് ഒരാളെ അതീന്ദ്രിയാനന്ദത്തിൽ എത്തിക്കുന്നു. പരിശുദ്ധമായ ഭക്തിയുത സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നു. ശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധ ഭക്തിയുത സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കുവാനുള്ള മാർഗം. അപ്പോൾ എല്ലാം തന്നെ ഈ പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം എല്ലാം തന്നെ എന്തിൽ നടക്കുന്നു? ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഈ ഭക്തിയുത സേവനം എല്ലാം നടക്കുന്നത്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു. എന്നാൽ ഭക്തിയുത സേവനത്തിന് അദ്ദേഹത്തെ പോലും, കൃഷ്ണനാണ് സർവരെയും ആകർഷിക്കുന്നത്. പക്ഷെ ഭക്തിയുത സേവനത്തിന് മാത്രമാണ് ഭഗവാനെ ആകർഷിക്കാൻ കഴിയുന്നത്. മനസ്സിലായോ? ഭഗവാനെ ആകർഷിക്കുന്നത് ഭക്തിയുത സേവനമാണ്. കൃഷ്ണൻ സർവരെയും ആകർഷിക്കും. നമ്മളെല്ലാവരും ഭഗവാന്റെ ആ രൂപവും ഗുണം ലീലകളെല്ലാം ആകർഷിക്കുന്നു. അതേസമയം ശരിയായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം, ആ ഭക്തന്റെ സേവനം കൃഷ്ണനെയാണ് ആകർഷിക്കുന്നത്. എന്ന് വെച്ചാൽ ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിന് അതീന്ദ്രിയമായിട്ട് കൃഷ്ണനേക്കാൾ ശക്തിയുണ്ട്. കാരണം അത് കൃഷ്ണന്റെ അന്തരംഗ ശക്തിയാണ്. അപ്പൊ ഞാനിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നടക്കുന്നത്. ഭൗതിക ദുഃഖത്തിൽ നിന്ന് മോചനം. അപ്പൊ നമ്മൾക്ക് ഈ ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ദുഃഖങ്ങൾ വരാം, സുഖങ്ങൾ വരാം. പക്ഷെ എന്തുണ്ടാവില്ല അതിനൊന്നും? നമ്മളെ ബാധിക്കുന്നില്ല. അതിന്റെ ആ എഫക്റ്റ് അത് നമ്മളിൽ ഉണ്ടാകില്ല. അത്
പോയി ആ എഫക്റ്റ് ഉണ്ടാവില്ല. അതായത് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള പലതരത്തിലുള്ള കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ദുഃഖം എന്തുണ്ടാവും? ഉണ്ടാകും. പലതരത്തിലുള്ള പ്രാരാബ്ധ ദുഃഖങ്ങളോ അതല്ലെങ്കിൽ സുഖങ്ങളോ ഉണ്ടാകാം. അതെല്ലാം വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്നില്ല. അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വന്നും പോയിക്കൊണ്ടും ഇരിക്കും. പക്ഷെ ആ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ ഇതിന്റെ എഫക്റ്റുകളെല്ലാം കുറഞ്ഞു വരും. എന്തുകൊണ്ടെന്നാൽ മായയുടെയും നാഥനാണ് ഭഗവാൻ. ആ മായയിൽ നിന്നാണ് പ്രകൃതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സുഖദുഃഖങ്ങളെല്ലാം ഈ ജീവസത്തയുടെ സംയോഗത്താൽ ഇതെല്ലാം നമുക്ക് അനുഭവമായിട്ട് വരുന്നത്. പക്ഷെ ഇതിന്റെ എല്ലാം ഉത്ഭവസ്ഥാനമായിട്ടുള്ള ആ കൃഷ്ണന്റെ സേവനത്തിന് നമ്മൾ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ അതിലാണ് എപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ എഫക്റ്റ് നമ്മൾക്കൊരിക്കലും വന്നു ചേരില്ല. അതാണ് ഭൗതിക ദുഃഖത്തിൽ നിന്ന് മോചനം എന്ന് പറയുന്നത്. ഇങ്ങനെ പാപകർമ്മങ്ങളുടെ പരമ്പര ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവയ്ക്കൊന്നിനും തക്കതായിട്ടുള്ള ദുഃഖങ്ങളും ഈ പാപകർമ്മങ്ങൾ കാരണം ബദ്ധാത്മാക്കൾ നിരവധി ജന്മം കഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ അനുഭവിക്കുന്നത് ഗതകാല പാപകർമ്മത്തിന്റെ ഫലമാണ്. ഒപ്പം ഈ ജന്മത്തിൽ വരും ജന്മങ്ങളിലെ കഷ്ടപ്പാടുകൾ ആയി പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നവരുമുണ്ട്. മാറാരോഗം, നിരവധി നിയമവ്യവഹാരം, ഹീന കുടുംബത്തിൽ ജനിക്കൽ, വിദ്യാവിഹീനത, വൈരുദ്ധ്യം. അപ്പോ ഇതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് നമ്മളെ അകറ്റുന്ന തരത്തിലുള്ള പ്രാരാബ്ധ കർമ്മങ്ങളാണ്. അപ്പോൾ എന്നിട്ട് പോലും ചിലപ്പോൾ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഈ സേവനം, ഭഗവത് സേവനത്തെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് പ്രാക്ടീസ് ചെയ്ത് അത് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ അത്തരം വ്യക്തി വളരെ ഭാഗ്യമുള്ള ജന്മങ്ങളാണ്. ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ, ആ കൃഷ്ണബോധം ശരിയാവണ്ണം കൈക്കൊള്ളുകയാണെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ട് ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾക്കെല്ലാം തന്നെ അറുതി വരും. ഇതിന് തെളിവായി രൂപഗോസ്വാമി ശ്രീമദ് ഭാഗവതം ഉദ്ധരിക്കുന്നു. ഉദ്ധവർക്ക് നൽകിയ ഉപദേശങ്ങളാണ് കൃഷ്ണൻ ഈ പറയുന്നത്. പ്രിയപ്പെട്ട ഉദ്ധവ ഉപദേശം ഭഗവാൻ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഉദ്ധവരെ, എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് എനിക്ക് ചെയ്യുന്ന ഭക്തിയുടെ സേവനം. എന്ന് വെച്ചാൽ കത്തിജ്വലിക്കുന്ന അഗ്നി കൊടുക്കുന്ന ഇന്ധനമെല്ലാം നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്നത് പോലെ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷ നേരം കൊണ്ട് എരിച്ച് കളയാനുള്ള ശക്തി കൃഷ്ണാബോധത്തോടെയുള്ള ഭക്തി സേവനത്തിന് കഴിയും. അപ്പോൾ ശരിക്കും ആ പാപകർമ്മങ്ങളെ ഇരിക്കുന്നു. അതായത് വിറക് കത്തുമ്പോൾ ആ അഗ്നിക്ക് ഇന്ധനം എന്താണ്? അഗ്നിക്ക് ഇന്ധനം വിറകാണ്. അതേപോലെ ഈ തരത്തിലുള്ള പാപങ്ങളെ മുഴുവൻ ആണ് കത്തി തീരുന്നത്. എങ്ങനെ? എന്ത് ചെയ്യുമ്പോ കത്തി തീരും? ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നിമിഷ നേരം കൊണ്ട് നമ്മളുടെ പാപകർമ്മങ്ങളെല്ലാം തന്നെ എരിച്ചു കളയുന്നു, നശിച്ച് പോകുന്നു. ഇത് ആരും പറയുന്നതല്ല, ഭഗവാൻ തന്നെ പറയുന്നതാണ്. ഉദ്ധവ ഗീതയില് ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശിക്കുന്നതാണത്. അതാണ് പറയുന്നത്. ശരിയായിട്ടുള്ള ശുദ്ധഭക്തി സേവനം ചെയ്യുമ്പോൾ നമ്മൾക്ക് പലതരത്തിലുള്ള എഫക്റ്റുകൾ വരും ജീവിതത്തിൽ. പക്ഷെ അതൊന്നും ഒരു ജീവസത്തയ്ക്ക് അതിലൊന്നും മനസ്സിനെ അതൊന്നും ബാധിക്കുന്നില്ല. അങ്ങനെ അത് വന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഭഗവത്ഗീതയില് പറയും, അർജുനൻ പലതരത്തിലുള്ള പാപപ്രവൃത്തികളാണ് ഈ യുദ്ധത്തിൽ ചെയ്യുന്നു എന്ന് നമ്മൾക്ക് തോന്നും. അതായത് പലരെ ഹനിക്കുന്നു, യുദ്ധത്തിൽ കൊല്ലുന്നു ഒക്കെ. പക്ഷെ എങ്ങനെയാണ് അത് ചെയ്തത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്, ഭഗവാന്റെ ആദേശപ്രകാരമാണ് അർജുനൻ ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ശരിയായിട്ടുള്ള
ഭക്തിയുടെ സേവനമായിട്ട് മാറുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ നമ്മളുടെ എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും ഗുരുവിനും ശാസ്ത്രത്തിനും അടിസ്ഥാനമാക്കിയിട്ട് അവരുടെ ആദേശപ്രകാരം ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ അത് ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനമായിട്ട് തീരും. അതായത് ശരിയായിട്ടുള്ള ശരിയായിട്ടുള്ള ശാസ്ത്രം, അതായത് ഭാഗവതം, ഭഗവത്ഗീത അടിസ്ഥാനത്തിൽ അതേപോലെ ഗുരുവിന്റെ നിർദ്ദേശം, അതായത് സാമ്പ്രദായികമായിട്ടുള്ള ആ ഗുരുവിന്റെ ഉപദേശം, ഇതൊക്കെ അനുസരിച്ച് നമ്മളുടെ ആ വ്യക്തിഗത ജീവിതം ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ എന്തായിട്ട് വരും? ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ശ്രീല രൂപ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിൽ ആ ദേവഹൂതി, കപില മഹർഷിയുടെ മാതാവാണ് ദേവഹൂതി, തന്റെ പുത്രനായിട്ടുള്ള കപിലദേവനോട് പറയുന്ന ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു: പ്രഭു, 9 തരം ഭക്തിയുത സേവനമുണ്ട്. ശ്രവണവും കീർത്തനവുമാണ് തുടക്കം. അങ്ങനെയുള്ള ലീലകളെ കുറിച്ച് കേൾക്കുകയോ അങ്ങയെ കീർത്തിക്കുകയോ പ്രണമിക്കുകയോ ധ്യാനിക്കുകയോ തുടങ്ങി ഈ 9 ഏതെങ്കിലും ഒരു രീതിയിൽ ഭക്തിയുത സേവനം നടത്തിയാൽ പട്ടിയെ തിന്നുന്ന നീചമായ ചണ്ടാളവർഗത്തിൽ ജനിച്ചവൻ പോലും യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ യോഗ്യനായിത്തീരുന്നു. അപ്പൊ നമ്മൾ പലതരത്തിലുള്ള ഭക്തിയുത സേവനം, പലതരത്തിലുള്ള നവവിധ ഭക്തികൾ എല്ലാവർക്കും അറിയില്ലേ? എല്ലാവർക്കും അറിയാലോ. ഈ നവവിധ ഭക്തികളിൽ ഏതെങ്കിലും ഒന്നിന് ശ്രദ്ധയൂന്നി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നീചമായിട്ടുള്ള അവസ്ഥയിലുള്ള ആളാണെങ്കിൽ പോലും അവർ യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ യോഗ്യതയുള്ളവനായിട്ട് തീരുന്നു. അപ്പൊ അത്രയും ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തീരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കെ തികഞ്ഞ കൃഷ്ണാബോധത്തിൽ നടത്തുന്ന ഭക്തിയുത സേവനം നടത്തുന്നവൻ ശുദ്ധീകരിക്കപ്പെടാതിരിക്കുവാനാവില്ല. അപ്പോ ശരിയായിട്ടുള്ള ആ നവവിധ ഭക്തികൾ ചെയ്യുക. അങ്ങനെ അതുമാത്രമല്ല, ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുവൻ സമയം ഇരിക്കുന്നവന് ആ പാപകർമ്മങ്ങളെല്ലാം എരിഞ്ഞു പോകുന്നു. അവൻ എന്താ ശരിയായിട്ടുള്ള ഏത് നീചമായിട്ടുള്ള തലത്തിൽ ഇരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ഉന്നത അവസ്ഥയിൽ പ്രാപിക്കുന്നു. കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തി ഭൗതിക പാപങ്ങളുടെ മാലിന്യത്തിൽ നിന്ന് മുക്തനാകും. എന്നിരുന്നാലും ഭക്തൻ ഒരിക്കലും പാപകർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പൊ നമ്മൾക്കറിയാം, ഭഗവത്ഗീത നമ്മള് പഠിച്ചു വായിച്ചു. അപ്പൊ അതിൽ തന്നെ നമ്മളെല്ലാ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിശകലനം ചെയ്യും, അനലൈസ് ചെയ്യും. ഇതെന്താണ്, ഇത് ചെയ്യുന്നത് കൊണ്ട് എങ്ങനെയാണ് അതിന്റെ പ്രത്യാഘാതം, ഏത് രീതിയിലാണെന്നെല്ലാം ചെയ്തിട്ടാണ് ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങുന്നുള്ളൂ. ആണോ അല്ലയോ? പറയൂ. ആണോ? അതെ. അപ്പൊ ഇത് ഏത് തരം പ്രവൃത്തിയാണ്? നമ്മൾ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഏതാ? സത്വം, രജസ്, തമസ്. അതിന്റെ ഫലം ഏത് രീതിയിലായിരിക്കും എന്നെല്ലാം നമുക്ക് നല്ല നിശ്ചയമുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും പ്രവൃത്തികളും വാക്കും എല്ലാം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള ആത്യന്തികമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് നവവിധ ഭക്തി, ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്ത് മുന്നോട്ട് പോകലാണ്. അതാണ് ഏറ്റവും ഉത്തമമായിട്ട്. അതായത് വിശുദ്ധ സത്വഗുണത്തിലാണ് ഇതെല്ലാം പെടുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഇതെല്ലാം പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ബ്രാഹ്മണനായിട്ടോ ചണ്ടാളനായിട്ടോ ജനിക്കുന്നത് പൂർവ്വകർമ്മങ്ങളുടെ ഫലമാണ്. ചണ്ടാളനായിട്ടാണ് പിറക്കുന്നതെങ്കിൽ പൂർവ്വകർമ്മങ്ങൾ പാപഭൂയിഷ്ടമാണ് എന്നർത്ഥം. അപ്പൊ നമ്മൾ വിചാരിക്കും എല്ലാ മനുഷ്യരും ഒന്നാണ്, പക്ഷെ അല്ല. ബ്രാഹ്മണൻ ആയിട്ട് ഒരു വ്യക്തി ജനിക്കുന്നു, ഒരു വ്യക്തി ചണ്ടാളനായിട്ട് ജനിക്കുന്നു. അപ്പൊ ഇപ്പോഴും നമുക്ക് കാണാം, നമ്മൾ ഇത്തരത്തിലുള്ള ശരിയായിട്ടുള്ള ഭക്തിയുത സേവനത്തിന്റെ കാര്യങ്ങൾ പറയുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ. പക്ഷെ ഇങ്ങനെ ഒരു സൂചനയെ പോലും ഇല്ലാത്ത
എത്രയോ മനുഷ്യജന്മങ്ങൾ ഈ ലോകത്ത് ഇപ്പോഴും ഉണ്ടോ? പറയൂ. ഇല്ലേ? ഉണ്ട്. അതായത് ട്രൈബൽ ആയിട്ടുള്ള പലതരത്തിലുള്ള ആദിവാസി ഗോത്രങ്ങൾ പല രാജ്യങ്ങളിലും പല അവസ്ഥകളിലും ഒരു തരത്തിലും യാതൊരു തരത്തിലും അവർക്ക് ഇത്തരത്തിലുള്ള വിദൂര ബന്ധം പോലും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ അവർ ജീവിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മളെ പോലുള്ളവരാകട്ടെ ഇതിനുള്ള അവസ്ഥയും പ്രവൃത്തിയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇതാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അത് എന്തിന്റെ ഫലമായിട്ടാണ് വരുന്നത്? ചെയ്ത പാപത്തിന്റെ ചെയ്ത പൂർവമായിട്ട് സഞ്ചയിച്ച പുണ്യം കൊണ്ടാണ് നമുക്ക് ശരിയായിട്ടുള്ള ഭക്തി സേവനത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തമ്മിൽ ഡിസ്കസ് ചെയ്യാനും അതിനെക്കുറിച്ച് കുറേയും കൂടി അറിയാനും എല്ലാം ഇപ്പോ ഇത്രയും പേര് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്. മറിച്ച് അതിനുള്ള അവസ്ഥയോ അതിനുള്ള വിദൂര ബന്ധമോ ഇല്ലാത്ത ആളുകൾ ഉണ്ട്. അതായത് അവർക്ക് അതിനുള്ള സാഹചര്യമോ സൗകര്യമോ ഒന്നുമില്ല എന്നുള്ളതാണ്. ചിലവർക്കാണെങ്കിൽ എല്ലാം മുന്നിൽ കൊണ്ടുവന്ന് കൊടുത്താലും മാനസികമായിട്ട് അവര് നിരസിക്കും. അതായത് പാഷണ്ഡികൾ എന്ന് പറയുന്ന ആൾക്കാർ. അവർക്ക് എല്ലാം അടുത്തുണ്ടെങ്കിൽ പോലും അവർക്ക് അത് തൊടാനുള്ള ശേഷി പോലും അവർക്ക് ഇല്ല. അപ്പൊ അതെല്ലാം പൂർവജന്മ ഫലത്തിന്റെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കണം. ഈശ്വരന്റെ തിരുനാമം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇത് ഉരുവിട്ടാൽ ഈ നിമിഷത്തിൽ തന്നെ ഒരാൾ യജ്ഞാധികാരിയായിട്ട് തീരുന്നു എന്ന് വന്നാൽ അയാളുടെ പാപകർമ്മങ്ങളുടെ കറ ആ നിമിഷം ഇല്ലാതാകുന്നു എന്നതാണ് അർത്ഥം. ആ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുക. ആ ജപിക്കുന്ന സമയത്ത് തന്നെ സർവ പാപകർമ്മങ്ങളുടെയും ആ കറകൾ എല്ലാം ആ നിമിഷത്തിൽ തന്നെ ഇല്ലാതാകുന്നു. പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന പാപങ്ങൾ 4 തരത്തിലുണ്ട് എന്ന് പത്മപുരാണം പറയുന്നു. ഫലപ്രാപ്തിയിലെത്താത്തത്, വിത്തായിട്ട് കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. ഭഗവാൻ വിഷ്ണുവിൽ ആത്മാർപ്പണം ചെയ്ത് പൂർണ്ണമായി കൃഷ്ണാബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ കാര്യത്തിൽ ഇവ 4 നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് അതിന്റെ പാപകർമ്മങ്ങളും ദുരിതങ്ങളും ഒക്കെ നമ്മൾക്ക് വരാൻ വേണ്ടിയിട്ട് ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. അതായത് പാകമായിട്ടുള്ളത്, പരിപക്വമായിട്ടുള്ളത്, അതിന് മുമ്പത്തെ അവസ്ഥ, ഇങ്ങനെ നിൽക്കുകയാണ് നമ്മളുടെ അടുത്തേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്. ക്ലിയർ ആവുണ്ടോ പറയുന്നത്? ഇങ്ങനെ ക്യൂ സിസ്റ്റത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മളുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പൊ ആ തരത്തിലുള്ള അവസ്ഥ, പരിപക്വമായിട്ടുള്ള പ്രാരാബ്ധ ദുരിതങ്ങളും അത് അതേപോലെ തന്നെ സുഖങ്ങൾ, എല്ലാ തരത്തിലുള്ള അവസ്ഥകളും നമ്മളുടെ അടുത്തേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഓരോ സമയവും കാലം അനുസരിച്ച്. പക്ഷെ ശരിയായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ നിയന്ത്രാതാവ് എല്ലാം തന്നെ, അതിന്റെ കൺട്രോൾ എല്ലാം ഭഗവാൻ തന്നെ അതെല്ലാം നശിപ്പിക്കുന്നു. എല്ലാം ആ ഭക്തിയുടെ സേവനത്തിൽ തന്നെ എരിഞ്ഞ് പോകുന്നു. ഇത്തരത്തിലുള്ള പ്രാരാബ്ധ പാപ ദുരിത കർമ്മങ്ങളെല്ലാം തന്നെ മിക്കവാറും പാകമായത് എന്ന് വിശേഷിക്കപ്പെടുന്നവ നാം ഇപ്പോൾ നമ്മൾ കറന്റ്ലി അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം തന്നെ പാകമായതാണ്, പരിപക്വമായതാണ്. അതാണ് ഇപ്പൊ നമ്മൾ കറന്റ്ലി അനുഭവിക്കുന്ന പ്രാരാബ്ധ കർമ്മങ്ങൾ. പിന്നെയുള്ളത് പാപപൂർണമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞുകൂടുന്നു. അപ്പൊ നമ്മൾ ആഗ്രഹം ഉണ്ടാവും, ആ കർമ്മം ചെയ്യും. ആ കർമ്മം ചെയ്യുന്ന അവസ്ഥയിലാണ് എന്തുണ്ടാവുക? അതിന് മുമ്പത്തെ പാപകർമ്മങ്ങളുടെ ഫലം പ്രാരാബ്ധ രൂപത്തിൽ പിന്നീടും വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ ഇതെല്ലാം ഒരു മഹാശൃംഖലയാണ് എന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ
ആ ഭക്തി സേവനം കൊണ്ട് നശിച്ചു പോകുന്നു. അപ്പോ ഇത് അതായത് നമുക്കൊരു രോഗം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മള് പലതരത്തിലുള്ള ടാബ്ലറ്റ്സ്, ഗുളിക ഇതെല്ലാം കഴിക്കും. അപ്പൊ അതേപോലെ തന്നെ അത് വരാതിരിക്കുവാനുള്ള അപ്പൊ പലതരത്തിലുള്ള രോഗം വരാതിരിക്കുവാൻ വേണ്ടി നമുക്ക് പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുത്തിവെപ്പൊക്കെ നടക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് മേലാൽ ഇനി ഇത് വരാതിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ശരിയാവണ്ണം ആ ഭക്തിത സേവനം ഇപ്പോഴേ ചെയ്തുകൊണ്ട് ഇരിക്കുക. അതായത് കൃഷ്ണാബോധത്തിൽ നിരതരാകുക എന്നതാണ് സരളമായിട്ടുള്ള മാർഗം. ആ മാർഗം എന്ന് പറയുന്നത് ഒരിക്കലും എന്താണ് കൃത്രിമ മാർഗമൊന്നുമല്ല, അതായത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള യാതൊന്നുമല്ല. അതായത് സഹജമായിട്ടുള്ളതാണ്. ഓരോ ജീവസത്തയുടെയും സഹജമായിട്ടുള്ള, അതായത് മൂലതത്വമാണ്. ഓരോ ജീവസത്തയുടെയും മൂല അവസ്ഥ, സഹജ അവസ്ഥയാണ് എന്ത് ഭഗവത് സേവനം എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ ആശ്രിതത്വം, അതിൽ നിൽക്കുക എന്ന് പറയുന്നത് ഓരോ ജീവന്റെയും മൂലപ്രകൃതിയാണ്. ഈ സന്ദർഭത്തിലാണ് ശുകദേവ ഗോസ്വാമി അജാമിളന്റെ കഥ പറയുന്നത് ശ്രീമദ് ഭാഗവതത്തില്. ധർമ്മനിഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അജാമിളന്റെ കഥ, ഇല്ലേ? പറയൂ. അജാമിളന്റെ കഥ അറിയില്ലേ? എല്ലാവർക്കും അറിയാം. അപ്പൊ അജാമിളന്റെ കഥ എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ അതായത് അന്ത്യവേളയില് നാരായണൻ എന്ന് വിളിച്ചിട്ടുള്ള നാമം വിളിച്ചത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് സാധിച്ചു. പക്ഷേ എങ്കിൽ പോലും നമ്മൾ എന്ത് മനസ്സിലാക്കണം അതിൽ നിന്ന്? അങ്ങനെ ഒരു ഹേതു, അതായത് അജാമിളൻ ഒരു കാര്യം ചെയ്തു. അജാമിളന്റെ മകന് നാരായണൻ എന്ന് പേരിട്ടു. അതുകൊണ്ട് മാത്രം അജാമിളൻ മകനെയാണ് വിളിച്ചത്. പക്ഷെ ഭഗവാന്റെ അടുത്തേക്ക് വരാൻ അത് ഹേതുവായി. പക്ഷെ അതിനു മുമ്പുള്ള ജന്മങ്ങളിലും അജാമിളൻ ശരിയായിട്ടുള്ള ഒരു ഭക്തനായിട്ട് പരിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പൂർവസഞ്ചിതമായിട്ടുള്ള പുണ്യക്രമത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു പ്രവൃത്തി, അതായത് മകന് ഈ നാരായണൻ എന്ന് പേരിടാൻ തോന്നിയതും അന്ത്യകാലത്തിൽ നാരായണ എന്ന് ഉള്ള ആ നാമം നാവിൽ വരാനും തോന്നിയത് ഇത്തരത്തിലുള്ള പൂർവസഞ്ചിതമായിട്ടുള്ള ഈ പുണ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ആ പാപത്തിന്റെ വിത്തുകളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ മഹാമന്ത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം. അത് ഉരുവിടുക മാത്രമേ വേണ്ടൂ. അത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുക എന്ന് പറയുന്നത് വളരെ സരളവും ലളിതവുമാണ്. അതിന് എല്ലാവർക്കും അറിയാം, സ്ത്രീ പുരുഷ വർഗ വർണ്ണ ഭേദം യാതൊന്നും ഇല്ലാത്തതാണ്. അത് സരളമായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് ഏകാഗ്രമായിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുക എന്നത് മാത്രമേ വേണ്ടൂ. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. ഭക്തിയുടെ സേവനത്തിന്റെ മാർഗം സ്വീകരിക്കാത്തിടത്തോളം പാപകർമ്മങ്ങളുടെ കറ 100% കഴുകിക്കളയാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്തേ വേണ്ടൂ? ശരിയായ ഭക്തി സേവനത്തിലേക്ക് എത്തുക മാത്രമേ വേണ്ടൂ. ബാക്കിയെല്ലാം ആ പാതയിൽ പോകുമ്പോൾ അങ്ങനെ പാപകർമ്മങ്ങളെല്ലാം എരിഞ്ഞടങ്ങിക്കോളും. അപ്പൊ നമ്മളൊരു ഡിസിഷൻ ചെയ്ത് അതിലേക്ക് തിരിയുക എന്ന് മാത്രം, പരിശുദ്ധ ഭക്തിയിലേക്ക് തിരിയുക എന്ന് മാത്രമേ വേണ്ടൂ. വൈദികമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, തപസ് എന്നിവ കൊണ്ടൊക്കെ താൽക്കാലികമായിട്ടുള്ള പാപഫലങ്ങൾ ഒഴിവാക്കാമെന്നേ ഉള്ളൂ. അടുത്ത നിമിഷം അയാൾ പാപകർമ്മത്തിൽ ഏർപ്പെടും. അതിര് കടന്ന സംഭോഗത്തിന് ഫലമായിട്ടുള്ള ലൈംഗിക രോഗം
പിടിപെട്ട അയാൾക്ക് കഠിന വേദന ഉൾക്കൊള്ളുന്ന ചികിത്സ വേണ്ടിവരും. താൽക്കാലികമായി അയാൾക്ക് സുഖമാകുകയും ചെയ്തു. എന്നാൽ പലതരത്തിലുള്ള ആസക്തി മനസ്സിൽ നിന്ന് പറിച്ചെറിയാൻ കഴിയാത്തതിന്റെ ഫലമായി അയാൾക്ക് വീണ്ടും രോഗത്തിന് വിധേയമാകും. നമ്മളുടെ ഹൃദയം ശുദ്ധമാക്കാത്തിടത്തോളം കാലം വീണ്ടും വീണ്ടും പലതരത്തിലുള്ള പാപകർമ്മങ്ങൾ ഏർപ്പെടേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ഹൃദയം നമ്മൾ ശുദ്ധമാകുവാൻ വേണ്ടിയിട്ടാണ് ഈ നവവിധ ഭക്തികളും ഭക്തിയുടെ സേവനങ്ങളും തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഭക്തിയുടെ സേവനത്തിനോടൊപ്പം തന്നെ ആവശ്യമില്ലാത്ത തരത്തിലുള്ള ആസക്തിയോ പാപകർമ്മങ്ങളോ ചെയ്യാൻ പാടില്ല എന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഉപമ പറയാണ്. അതായത് ആന നിത്യവും തടാകത്തിൽ ഇറങ്ങി സുഖമായിട്ട് കുളിക്കുന്നുണ്ട്. അതായത് നമുക്ക് കാണാൻ പറ്റും, ആനയെ കൊണ്ട് ആന കുളിക്കുന്നത് കാണാൻ പറ്റും കുളത്തിൽ. അത് കുളിച്ചു കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? പൂഴിമണ്ണ് കണ്ട എന്ത് ചെയ്യും? അപ്പൊ ഇത്രയധികം കുളിച്ചിട്ട് കരയ്ക്ക് വന്നിട്ട് ഈ പൊടിമണ്ണ് മുഴുവൻ വാരിട്ട് കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താ? ആ കുളിച്ചുകൊണ്ട് യാതൊരു ഗുണവും ഇല്ല. അപ്പൊ നമ്മളെപ്പോഴും ആ ഭഗവത് നാമം കൊണ്ട് നമ്മളുടെ ഹൃദയം ശുദ്ധമാക്കി വയ്ക്കുവാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഈ പാപകർമ്മങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? അതുകൊണ്ട് അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് യാതൊരു ബലവും ഇല്ലാതായി പോകും. ഇത്തരത്തിലുള്ള ഭക്തിയുടെ സേവനമോ പുണ്യപ്രവർത്തിയോ ചെയ്തത് കൊണ്ട് യാതൊരു ബലവും ഇല്ലാതായി പോകും. അത് സെറ്റായി പോകും. അതായത് ഒരു പ്രവൃത്തി, നല്ലൊരു പ്രവൃത്തി ചെയ്യുക, അതിനെതിരെയായിട്ടുള്ള ആസക്തിയോ അല്ലെങ്കിൽ പാപകർമ്മങ്ങളോ ചെയ്യുക, അപ്പൊ അത് സെറ്റായി പോകും. അപ്പൊ അതായത് കുളിച്ചു കഴിഞ്ഞ് വന്നതാ, പക്ഷെ മുഴുവനും അഴുക്കായി. അപ്പൊ പിന്നെ ഇനി ആദ്യം എന്ത് ചെയ്യണം? പിന്നെ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കണ്ടേ? അങ്ങനെ അപ്പൊ ആ ഒരവസ്ഥയിലേക്കാണ് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ചെയ്തിട്ട് യാതൊരു ഫലമില്ലാത്ത അവസ്ഥയായി പോകും. സനത്കുമാരന്റെ വാക്കുകൾ ഭാഗവതത്തിലെ സനത്കുമാരന്റെ വാക്കുകൾ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു. മഹാരാജൻ ബലമുള്ള കയറ് കൊണ്ടെന്ന പോലെ ഭൗതികാസ്വത്വമായി കെട്ടിവരിഞ്ഞു നിർത്തുവാൻ ശക്തമാണ് മനുഷ്യന്റെ മിഥ്യാഭിമാനം. എന്നാൽ കൃഷ്ണാബോധത്തിൽ നിരതരായിരിക്കുന്ന ഭക്തന്മാർക്ക് ആ കെട്ടറുക്കാൻ എളുപ്പത്തിൽ കഴിയും. കൃഷ്ണാബോധമില്ലാതെ മഹായോഗിയാകാനോ മതാനുഷ്ഠാന നിപുണനാകാനോ ശ്രമിക്കുന്നവർക്ക് ഭക്തനെ പോലെ പുരോഗമിക്കാനാവില്ല. അതുകൊണ്ട് മിഥ്യാഭിമാനമാകുന്ന മഹാപാശത്തിൽ നിന്നും ഒപ്പം ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തി നേടാൻ കൃഷ്ണാബോധത്തിൽ സദാ ഏർപ്പെടുക എന്നതാണ് ഓരോരുത്തരുടെയും പവിത്രമായിട്ടുള്ള ധർമ്മം. അതായത് മനുഷ്യന് പലതരത്തിലുള്ള മിഥ്യാഭിമാനങ്ങളുണ്ട്. ഞാൻ മറ്റുള്ള ആളുകളെക്കാളും കേമനാകണം, അതായത് നിപുണനാകണം എന്നൊക്കെ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് യത്നിക്കും. അത് പല ഫീൽഡിലും, അതായത് പല ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഉന്നതിയിലേക്ക് എത്താൻ നോക്കും. അതല്ലെങ്കിൽ ആത്മീയ മേഖലയിലും അങ്ങനെ എത്താൻ നോക്കും. അപ്പോഴൊക്കെ നമ്മളെ തന്നെ അറിയാണ്ട് ഈ മിഥ്യാഭിമാനം നമ്മളിൽ പിടിപെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എന്താകാനാണ് ശ്രമിക്കേണ്ടത്? ഭക്തനാകാനാണ് ശ്രമിക്കേണ്ടത്. അതായത് ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനം ചെയ്യുക. അതായത് ഭക്തന്മാർക്കും ഭക്തന്റെ അവരുടെയും ദാസനായിട്ട് തീരാനാണ് ഒരു ഭക്തൻ എപ്പോഴും ശ്രമിക്കേണ്ടത്. വിദ്യാഭിമാനത്തിന്റെ ദൃഢബന്ധനത്തിന് അടിസ്ഥാനം അജ്ഞതയാണ്. സ്വന്തം വ്യക്തിത്വത്തെ കുറിച്ച് അജ്ഞാതനായിരിക്കുന്നിടത്തോളം കാലം ഒരാളുടെ പ്രവൃത്തികൾ മുഴുവൻ തെറ്റിപ്പോകാനേ വഴിയുള്ളൂ. അതിനാൽ ഫലമായി ഭൗതിക മാലിന്യങ്ങളുടെ ഊരാക്കുടുക്കിൽ ഏർപ്പെടുന്നു.
കൃഷ്ണാബോധത്തോടെയുള്ള ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനമാണ് ഏറ്റവും വലിയ ജ്ഞാനം. ആ ജ്ഞാനം ഉണ്ടാകുമ്പോൾ അത് കത്തിപ്പടരുന്ന ഒരു കാട്ടുതീ പോലെ അശുഭകരമായിട്ടുള്ള ആഗ്രഹ സർപ്പങ്ങളെ കൊന്നൊടുക്കാൻ സാധിക്കും. അപ്പോൾ പലതരത്തിലുള്ള പാപപ്രവൃത്തികളും പാപകർമ്മങ്ങളും എല്ലാം വെന്തെരിയാൻ, അതായത് അതെല്ലാം ഇല്ലാതാക്കാൻ കൃഷ്ണ ഭക്തിയുടെ സേവനം മതി, അത് മാത്രം മതി. പക്ഷെ അതോടൊപ്പം എന്ത് ചെയ്യാൻ പാടില്ല? വീണ്ടും പാപകർമ്മങ്ങളിലോ ആസക്തികളിലോ ഏർപ്പെടാൻ പാടില്ല. അത് ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതല്ലാത്തിടത്തോളം കാലം ഈ ഒരു ഉപമ ചോദിക്കാം. അപ്പോ അതായത് ആന കുളത്തിൽ ഇറങ്ങിയിട്ട് ആ ഒരു ഉപമ ആണ് അതിന് ഇപ്പൊ പറയാനുള്ളത്. കൃഷ്ണാബോധം എന്ന് പറയുന്നത് സർവ മംഗളകരമാണ്. മംഗളകരം എന്നത് ശ്രീലാരൂപ ഗോസ്വാമി നിർവചിച്ചിട്ടുണ്ട്. യഥാർത്ഥ മംഗളം ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനമാണ്. സമുദായം, മതം, രാഷ്ട്രം തുടങ്ങിയ അല്ല. അപ്പോ ഈ പരിമിതമായിട്ടുള്ള ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മകൾ പോലെ അപ്പൊ പലതരത്തിലുള്ള വിഭാഗീയമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ആത്യന്തികമായി ഇതിനേക്കാളെല്ലാം ഉപരി മംഗളകരമാണ് ആ ശരിയായിട്ടുള്ള കൃഷ്ണാവബോധം. എന്തെന്നാൽ അത് നമ്മിലുള്ള പാപകർമ്മങ്ങളെ മരിച്ചു കളയുന്ന മാത്രമല്ല, ഭഗവാനെ കുറിച്ച് പരിചയം കൊടുക്കുന്ന മറ്റൊരാളെയും ഉയർത്തുവാൻ പര്യാപ്തമാണ് എന്നുള്ളതാണ്. അപ്പൊ ശരിയായിട്ടും ഭക്തിയുത സേവനം ചെയ്യുന്നത് ലോകത്തിന് ജഗത് മംഗളം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ആണ്. അതായത് എല്ലാവർക്കും ക്ഷണനേരം കൊണ്ട് ആനന്ദം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് കൃഷ്ണാബോധം. ഇപ്പൊ നമ്മൾ ഇവിടെ ഒന്നും കാണാൻ കഴിയില്ല. അപ്പോ നമ്മൾ സ്ട്രീറ്റിലൂടെ, അതായത് ഇപ്പോ യൂറോപ്പിലും UK-യിലും അതായത് ഇപ്പൊ നോർത്ത് ഇന്ത്യയിലും ഒക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിലെ കുറവാണ്. ഇപ്പൊ നമ്മൾ സ്ട്രീറ്റിലൂടെയൊക്കെ പോകുമ്പോ കുറെ ഭക്തന്മാര് ഭഗവത് നാമം ചൊല്ലിക്കൊണ്ട്, കീർത്തനം ചൊല്ലിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ആ നിമിഷം അത് മറ്റുള്ളവരിൽ ഉണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കും? സത്തുക്കളിൽ ഉണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കും? അതൊരു ആകർഷണം. നമ്മളെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ അതൊരു ഭയങ്കര ഒരു ആകർഷണം ആയിരിക്കും. അപ്പൊ അത് സത്തുക്കളെ പോലെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മൾ മുമ്പ് ചെയ്തിരിക്കുന്ന പുണ്യകർമ്മങ്ങളുടെ ഫലം കൊണ്ടാണ് നമുക്ക് അതിലേക്ക് ഒരു ആകർഷണം വരുന്നത്. അപ്പോ ഈ ലോകത്തെ ഏതൊക്കെ തരം മനുഷ്യന്മാര് ഏത് രീതിയിലാണ് വരുന്നത് എന്നുള്ളത് അറിയില്ല. അപ്പോ അവർക്ക് പോലും ഈ ഒരു കീർത്തനം ചൊല്ലി മുന്നോട്ട് പോകുമ്പോൾ അത് ആരെ ആകർഷിക്കുന്നു? സത്തുക്കളെ ആകർഷിക്കുന്നു. അവർക്കും പോലും അതൊരു ഭൂതദയ തന്നെയാണ്. അപ്പൊ അവർക്ക് പോലും ആ ഭഗവാനെ കുറിച്ചുള്ള ആ പരിചയം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കൃഷ്ണാബോധം എന്ന് പറയുന്നത് ജഗന്മംഗളകരമാണ്. അപ്പൊ ഇത് ഭഗവാനെ കീർത്തിച്ചും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയും അതുമാതിരി കരതാളം, മറ്റ് മൃദംഗാദി വാദ്യങ്ങൾ ഉപയോഗിച്ചും കൊണ്ടാണ് അവര് സ്ട്രീറ്റില് ഇങ്ങനെ പോകുന്നത്. അപ്പൊ അത് ഏതിൽ ഉൾപ്പെടുന്നു? അതെല്ലാം ഭഗവാന്റെ കീർത്തനം, നവവിധ ഭക്തിയിൽ അത് ഉൾപ്പെടുന്നതാണ്. ഭഗവത് നാമം, ഭഗവാന്റെ കീർത്തനം, ഇതെല്ലാം സത്തുക്കളെ ഭഗവാനിലേക്ക്, ആ ഭഗവത് ഭക്തന്മാരിലേക്കും ആകർഷിക്കുന്നു. അപ്പൊ അത് തന്നെ ജഗന്മംഗളകരമാണ് ശരിയായിട്ടും കൃഷ്ണാബോധം. കൃഷ്ണാബോധത്തിൽ മുഴുകി ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും ക്രമേണ കൈവരും. മഹാരാജൻ കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവരും കാപട്യമില്ലാത്തവന്മാരായിട്ടുള്ള
അവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടുവാൻ സാധിക്കും. ഭക്തന്റെ പ്രവന്നതമായിട്ടുള്ള കൃഷ്ണാബോധം മൂലം ദേവന്മാർ പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണിത് എന്ന് ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തില് പറയുന്നു. 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. അതായത് ശരിയായിട്ടുള്ള ഭഗവത് ഭക്തി സേവനം ചെയ്യുന്നവർക്ക് അവരുടെ ഒപ്പം ദേവന്മാർ പോലും കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ അത്രയും മഹനീയമാണ് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഭക്തിയുത ദേവന്മാരുടെ ഗുണങ്ങൾ പോലും നമ്മൾക്ക് കിട്ടുന്നു. അതായത് ഭഗവാൻ എന്തിന്റെ ഉറവിടമാണ്? ഭഗവാൻ എന്നതിന്റെ പദത്തിന്റെ അർത്ഥം എന്താണ്? നമ്മൾ മുമ്പ് പഠിച്ചിരുന്നില്ലേ ക്ലാസ്സിൽ? അതെ. അപ്പൊ 6 തരം ഐശ്വര്യം, വൈരാഗ്യം, ഇത്തരത്തിലുള്ള 6 തരം സൗന്ദര്യം, ശക്തി, ഇത്തരത്തിലുള്ള എല്ലാ 6 തരം സവിശേഷ ഗുണങ്ങൾ 100% ഭഗവാനിലാണ് വന്നിരിക്കുന്നത്. അപ്പോ മറ്റു ദേവന്മാർക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടെങ്കിലും അത് 100% ഇല്ല അവർക്കൊന്നും. അപ്പോൾ ആ ഭഗവാനെ തന്നെ നമ്മൾ ആശ്രയിച്ച് ആ ഭഗവത് സേവനം ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും ആ ഗുണങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ, ആ ഭഗവാന്റെ ഗുണങ്ങൾ ആരിലേക്ക് വന്നു ചേരും? ഭക്തനിലേക്കും വന്നിരിക്കുന്നു. അതായത് ഒന്നിനെ തന്നെ നനച്ച്, അതായത് ഭഗവാനെ തന്നെ നനച്ച് ജീവിക്കുന്നവർക്ക് ആ ഭഗവാന്റെ ഗുണങ്ങൾ തന്നെ ആ ഭക്തനിലേക്കും വന്ന് ഭവിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റു ദേവന്മാർ കൂടി ഈ ശുദ്ധഭക്തി സേവനം ചെയ്യുന്ന ആ ഭക്തന്റെ ഒപ്പം ഉണ്ടായിരിക്കും എന്ന് പറയുന്നത് ആരാണ്? വേറെ ആരുമല്ല, ശുകദേവ ഗോസ്വാമി. ശുകദേവൻ തന്നെയാണ് ഭാഗവതത്തിൽ ഇത് പറയുന്നുണ്ട് 5-ാമത്തെ അധ്യായത്തിൽ. നേരെ മറിച്ച് കൃഷ്ണബോധം ഇല്ലാത്ത ആൾക്ക് സദ്ഗുണങ്ങളെ ഇല്ല. വിദ്യാഭ്യാസപരമായി അയാൾ മഹാപണ്ഡിതനായിരിക്കാം, എന്നാൽ തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ മൃഗങ്ങളെക്കാൾ താഴെയായിരിക്കും അയാളുടെ നില. ഉന്നത വിദിതങ്ങളുടെ അടിസ്ഥാനത്തിൽ മഹാപണ്ഡിതൻ എന്ന് വിളിക്കുമെങ്കിലും മാനസിക പ്രവർത്തനങ്ങളുടെ മേഖലയ്ക്കപ്പുറം പോകുവാൻ കഴിയുകയില്ല. അപ്പൊ മറിച്ച് കൃഷ്ണബോധമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? അവർ മഹാപണ്ഡിതനും മറ്റ് പലതരത്തിലുള്ള ഭൗതിക വിദ്യകളിലും മേന്മയുള്ളതാണെങ്കിൽ പോലും അവർക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങളൊന്നും ഉണ്ടാകുവാൻ സാധിക്കില്ല, സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്. അവർക്ക് എന്തായിരിക്കും മുന്നിട്ട് നിൽക്കുക? വിദ്യാഹങ്കാരായിരിക്കും അവർക്ക് മുന്നിട്ട് നിൽക്കുക. അതായത് ആ ഭഗവാൻ എന്ന ആ ഒരു നാമം ഒരിക്കലും അവർക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവർ എന്തിന് ഊന്നൽ നൽകുന്നു? അവനവന്റെ കഴിവും മേന്മയിൽ മാത്രം ഊന്നൽ നൽകിയിട്ട് ജീവിക്കുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. കൃപാസിന്ദുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.